2019 അഡ്മിഷനിലെ വിദ്യാർത്ഥികൾ, ഇപ്പോൾ ഫോർത്ത് സെമസ്റ്റർ വിദ്യാർത്ഥികൾ, അവർക്ക് മലയാള സാഹിത്യം 4 എന്ന പേപ്പറിൽ പഠിക്കാനുള്ള ഭാഗങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. മൊത്തം 4 മൊഡ്യൂളാണ് ഇവിടെ വരുന്നത്. ഭാഷ, എഴുത്ത്, വിവർത്തനം, സംസ്കാര പഠനം എന്നിവയ്ക്കൊപ്പം നോവൽ എന്ന സാഹിത്യ രൂപവും നിങ്ങൾക്ക് ഈ യൂണിറ്റിൽ പരിചയപ്പെടുന്നുണ്ട്. 4-ാമത്തെ സെമസ്റ്ററിൽ അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയാം. ഇതിൽ 1-ാമത്തെ മൊഡ്യൂളിൽ വരുന്നത് 4 ലേഖനങ്ങളാണ്. അതിൽ 1 KM പ്രഭാകര വാര്യർ എഴുതിയ ഭാഷയും ആശയവിനിമയവും. ഇത് ഭാഷയും മനഃശാസ്ത്രവും എന്ന അദ്ദേഹത്തിൻ്റെ KM പ്രഭാകര വാര്യരുടെ കൃതിയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ്. 2-ാമത് വരുന്നത് CV വാസുദേവ ഭട്ടതിരിയുടെ വൃഥാസ്തുലത. ഇത് നല്ല മലയാളം എന്ന CV വാസുദേവ ഭട്ടതിരിയുടെ കൃതിയിലെ ഒരു ഭാഗമാണ്, ഒരു അധ്യായമാണ്. 3-ാമത്തേത് MN കാരശ്ശേരി മഷിൻ്റെ തായ്മൊഴി എന്ന കൃതിയിലെ തീറ്റയും ജനാധിപത്യവും ഭംഗിവാക്ക് എന്ന ലേഖനമാണ് പഠിക്കാനുള്ളത്. 4-ാമത്തെ അധ്യായമായിട്ട് വരുന്നത് P. പവിത്രൻ്റെ ഡോക്ടർമാരുടെ രോഗം, വേണ്ടത് സൗന്ദര്യാത്മക വിദ്യാഭ്യാസം എന്ന ലേഖനമാണ്. ഇത് മാതൃഭാഷയ്ക്ക് വേണ്ടിയുള്ള സമരം എന്ന P. പവിത്രൻ്റെ പുസ്തകത്തിലെ ഒരു ഭാഗമാണ്. ഇതാണ് 1-ാമത്തെ മൊഡ്യൂളിൽ വരുന്ന 4 അധ്യായങ്ങൾ. ഇനി 2-ാമത്തെ മൊഡ്യൂൾ. ഈ 2-ാമത്തെ മൊഡ്യൂളിൽ വിവർത്തനമാണ്. ഈ മൊഡ്യൂള് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവർത്തനം, നിർവചനം, പൊതുതത്വങ്ങൾ, വിവർത്തന രീതികൾ, ലിഭ്യന്തരണം, അതേപോലെ വിവർത്തനത്തിൻ്റെ സാംസ്കാരിക ധർമ്മം എന്നിവയെക്കുറിച്ചൊക്കെ ഒരു സാമാന്യ ധാരണ ഉണ്ടാക്കുക എന്നതാണ് ഈ മൊഡ്യൂളിൻ്റെ ലക്ഷ്യം. ഈ 2-ാമത്തെ മൊഡ്യൂളിൽ 3 പാഠങ്ങളാണ് ഉള്ളത്. 1 KP ശങ്കരൻ്റെ അപ്രാപ്യമായ ഒരു വിധാനം എന്ന ലേഖനം. 2-ാമത്തേത് വ്യാജ സൂചനകൾ എന്ന റൂമിയുടെ കവിതാ വിവർത്തനം. അത് K. ജയകുമാറാണ് ഇവിടെ വിവർത്തനം ചെയ്തിരിക്കുന്നത്, വ്യാജ സൂചനകൾ എന്നത്. 3-ാമതായി വരുന്നത് ഓം പ്രകാശ് വാത്മീകിയുടെ എച്ചിൽ എന്ന ആത്മകഥയിലെ ഒരു ഭാഗമാണ്. ഇത്രയാണ് നിങ്ങൾക്ക് 2-ാമത്തെ മൊഡ്യൂളിൽ വരുന്ന ഭാഗങ്ങൾ. ഇനി 3-ാമത്തെ മൊഡ്യൂളിൽ വരുന്ന ഭാഗങ്ങളൊന്ന് പരിചയപ്പെടാം. 3-ാമത്തെ മൊഡ്യൂളിൽ സാംസ്കാരിക ചരിത്രമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതിൽ 3 പാഠങ്ങൾ നിങ്ങൾ പഠിക്കണം. 1 M. ഗോവിന്ദൻ്റെ ഉപന്യാസങ്ങൾ എന്ന പുസ്തകത്തിലെ അറിവിൻ്റെ ഫലങ്ങൾ എന്ന ഭാഗം. 2-ാമത്തെ അധ്യായം MV വിഷ്ണു നമ്പൂതിരിയുടെ നാട്ടറിവും നാമ പഠനവും എന്ന അദ്ദേഹത്തിൻ്റെ കൃതിയിലെ ഒരു ഭാഗം ഇതാണ്, വ്യക്തിനാമ പഠനങ്ങൾ. ഇതാണ് നിങ്ങൾക്ക് 2-ാമത്തെ അധ്യായമായിട്ട് 3-ാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. ഇനി 3-ാമത്തെ അധ്യായം വരുന്നത് M. കെ. സാനുവിൻ്റെ മനുഷ്യരെല്ലാം സോദരർ എന്നതാണ്. ഇത് നാരായണ ഗുരുസ്വാമി എന്ന M. കെ. സാനുവിൻ്റെ പുസ്തകത്തിലെ 12-ാമത്തെ അധ്യായമാണ്. ഇത്രയാണ് 3-ാമത്തെ മൊഡ്യൂളിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇനി 4-ാമത്തെ മൊഡ്യൂള് പരിചയപ്പെടാം. 4-ാമത്തെ മൊഡ്യൂള് നോവലാണ്. ഈ നോവൽ ഇവിടെ നിങ്ങൾക്ക് മുഴുവനായിട്ട് പഠിക്കണം. നന്ദനാർ എഴുതിയ അനുഭവങ്ങൾ എന്ന നോവലാണ് നിങ്ങൾക്കിവിടെ പഠിക്കാൻ തന്നിരിക്കുന്നത്. ഇത് പൂർണ്ണമായും പഠിക്കണം നിങ്ങൾ. ഇത്രയാണ് ഫോർത്ത് സെമസ്റ്ററിലെ മലയാള സാഹിത്യം 4 വരുന്ന പാഠഭാഗങ്ങൾ.